ഹായ് ഗൈസ്, കഴിഞ്ഞ ദിവസം ഞാൻ മാൾസിൻ്റെ ഒരു ഐഷാഡോ പാലറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 220 രൂപയ്ക്ക് ഭയങ്കര വേർത്തായിട്ടുള്ള ഒരു പാലറ്റ് ആയിരുന്നു അത്. പക്ഷേ ഇത് ഇടാനായിട്ട് എൻ്റെ കയ്യിൽ ബ്രഷ് ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ ഞാനത് മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 120 രൂപയ്ക്ക് ഒരു സെറ്റ് ബ്രഷ് കണ്ടപ്പോൾ പിന്നെ ഞാനത് ഓർഡർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വിചാരിച്ചു. പക്ഷേ പാക്കേജിങ് വലിയ കഥയൊന്നും ഉണ്ടായിരുന്നില്ല. സൈഡൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് ഒരു പപ്പടായിട്ടാണ് കിട്ടിയത് നമ്മുടെ കയ്യിൽ. പക്ഷെ സർപ്രൈസിംഗ്ലി അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു വെൽവെറ്റി പൗച്ച് നല്ല രസമുണ്ടായിരുന്നു. നല്ല മുഖത്തൊക്കെ ഉരയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷെ ഇതിലല്ല നമ്മുടെ കാര്യം, നമ്മുടെ ബ്രഷിലാണ് നമ്മുടെ കാര്യം. ട്രാവൽ ചെയ്യാനൊക്കെ ആയിട്ട് ഈ പൗച്ച് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. കാരണം ഇതേപോലെ നമുക്ക് അടയ്ക്കാനൊക്കെ പറ്റും. നല്ലൊരു ഐറ്റം ആയിരുന്നു. പക്ഷേ ബ്രഷിൽ വെൽതോള് കുറച്ച് മേ ബി അതിൻ്റെ മുകളിൽ വെയിറ്റ് ഇരുന്നിട്ടാന്ന് തോന്നുന്നുണ്ട്. ഒരു ചപ്പിളിയെ പോലെ. കാരണം ബ്രഷിൻ്റെ വളവ് വന്നു ആ വലിയ ബ്രഷുകൾക്ക്. കണ്ട ഈ ഒരു 4-5 ബ്രഷിനാണ് പ്രശ്നം വന്നേക്കുന്നത്. പക്ഷെ ചെറിയ ബ്രഷുകളൊക്കെ അടിപൊളിയായിരുന്നു ഗൈസ്. ഞാൻ എന്തായാലും ഇത് റിട്ടേൺ ഒന്നും ചെയ്യണില്ല. അപ്പോൾ ഓക്കെ, ബൈ.